സയ്യിദ് പി കെ എസ് പൂക്കോയ തങ്ങളുടെ വിയോഗം ഒരു ദുഃഖമാണ്. തന്തങ്ങളുടെ കണ്ണികളിൽ നിന്ന് ഒരാളുകൂടി വിട പറഞ്ഞുപോയി. മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങൾക്ക് ഒരു ശക്തിയുണ്ട്. അത് പലതരത്തിലുള്ളതാണ്. സൗഹൃദമുണ്ട്, സ്നേഹമുണ്ട്, ആത്മബന്ധമുണ്ട്, പൊതുബന്ധമുണ്ട്. ഈ ബന്ധങ്ങളിലൊക്കെ തന്നെ തങ്ങളോട് ഉള്ള സ്നേഹബന്ധം വളരെ വലുതായി. അദ്ദേഹത്തിൻ്റെ വിയോഗം പെട്ടെന്നാണ് അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ സാധാരണ നേരിൽ കാണാൻ പോലും കഴിയാത്ത ദുഃഖം മനസ്സിൽ സൂക്ഷിക്കുക മാത്രമേ ചെയ്യാൻ കഴിയൂ. ജീവിതാന്ത്യം വരെ അദ്ദേഹം വെടുപ്പും വൃത്തിയും സൂക്ഷിച്ചിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ വാക്കിലും പ്രവൃത്തിയിലും അദ്ദേഹം പ്രകടമാക്കുകയും ചെയ്തിരുന്നു. എൻ്റെ വളരെ ചെറുപ്പം മുതലേ തങ്ങളുമായി ബന്ധമുണ്ട്. ഒരു രാഷ്ട്രീയ മേഖലയിലെ ഒരു മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകൻ എന്ന നിലക്ക് അത്തരത്തിലുള്ള ഇടപെടലുകളും ധാരാളം തങ്ങളുമായിട്ട് ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ചെറുപ്പകാലങ്ങളിൽ അദ്ദേഹത്തോട് വളരെയധികമുള്ള സ്നേഹബന്ധങ്ങൾ കൂടുതലും ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. ആ ബന്ധങ്ങൾ ഞങ്ങൾ കാത്തു സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ലോകത്തെ മിക്ക മനുഷ്യർക്കും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അത് വീക്ഷണഗതികളിലുള്ള മാറ്റങ്ങളാണ്. ഒരുപക്ഷെ എനിക്കും തങ്ങൾക്കുമൊക്കെ അതുണ്ടായിരിക്കാം. ആ ബന്ധങ്ങൾ, ആ അഭിപ്രായ വ്യത്യാസങ്ങൾ പലയിടത്തും ഉണ്ടെങ്കിൽ പോലും കാത്തു സൂക്ഷിക്കുന്ന ആത്മബന്ധങ്ങൾക്ക് വിഘാതം വരുത്താതെ കൊണ്ടുപോകുക എന്നുള്ളത് ചിലരുടെ മാത്രം കഴിവാണ്. ആ കഴിവ് തങ്ങൾക്കുണ്ടായിരുന്നു എന്നാണ് എനിക്ക് പറയാൻ കഴിയുന്നത്. ബന്ധങ്ങൾ വളരെ വലുതാണ്. അത് അദ്ദേഹം കൂടുതൽ കാത്തു സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. ബന്ധങ്ങളുടെ സുതാര്യതയാണ് ഒരു വ്യക്തിയെ സമൂഹത്തിൽ സ്വീകാര്യനാക്കുന്നത്. കുടുംബങ്ങളിലെ ബന്ധം, പൊതുപ്രവർത്തന രംഗ ബന്ധം, മതരംഗത്തെ ബന്ധം, വ്യാപാര വ്യവസായങ്ങളിലെ ബന്ധം, തൊഴിലിലെ ബന്ധം, ഈ ബന്ധങ്ങളിലൊക്കെ തന്നെ എങ്ങനെയാണോ നമ്മൾ സുതാര്യത കാത്തു സൂക്ഷിക്കുന്നു, അത് അവരെ പൊതുസമൂഹത്തിന് മുമ്പിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ പ്രത്യേകതയുള്ള ആളുകളാക്കി മാറ്റും. അത് തങ്ങൾക്കുണ്ടായിരുന്നു. തന്നോട് ബന്ധപ്പെടുന്ന ആളുകളെ സഹായിക്കാനും അവരോട് സ്നേഹിക്കുവാനും തങ്ങൾക്കുള്ള കഴിവ് ശത്രുക്കളെപ്പോലും അദ്ദേഹത്തോടൊപ്പമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ബന്ധങ്ങൾ എപ്പോൾ ചെന്നാലും, ഏത് കളക്ഷന് ചെന്നാലും, പിരിവിന് ചെന്നാലും ഞങ്ങളെ അദ്ദേഹം മടക്കി വിട്ടിട്ടില്ല. ഞങ്ങൾക്ക് തന്നാലാവുന്നത് തന്നു, ഞങ്ങളെ സ്നേഹിച്ച് സന്തോഷിച്ചു വിട്ടിട്ടുണ്ട് എന്നുള്ളതും ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഒരു ആരുടെ വിയോഗവും നഷ്ടമാണ്. ചിലപ്പോൾ അടുപ്പമുള്ളവരുടെ വിയോഗത്തിൻ്റെ നഷ്ടം വളരെ വലുതാണ്. മരണം എല്ലാവർക്കും ഉള്ളതാണ്. ഇന്ന് ഞാൻ എന്നാണോ എന്ന് അള്ളാഹ് തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടാകും. പക്ഷേ ഈ കാലത്തിനിടയിൽ കൂട്ടത്തിലുള്ള ഒരാൾ പെട്ടെന്ന് പോകുമ്പോഴുണ്ടാകുന്ന ഒരു ദുഃഖം, അത് വളരെ പ്രയാസപ്പെട്ടതാണ്. അത് തങ്ങളുടെ വിയോഗത്തിലുണ്ടായിട്ടുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന് മർഹമത്തും മഗ്ഫിറത്തും നൽകട്ടെ എന്ന് ഞാൻ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നു.